ప్రైజ్ ది లార్డ్, హల్లెలూయా. మొట్టమొదటిసారి ఫాదర్స్ హౌస్ చర్చ్ నుంచి గుడారాల పండగకి వెళ్ళాలని ఆశ కలిగి చాలా ప్రార్థన చేసి విశ్వాసంతో ఈరోజు రెండవ రోజు, గుడారాల పండుగ రెండవ రోజు బయలుదేరి హైదరాబాద్ నుంచి ఒక వెహికల్ మాట్లాడుకొని చిన్నగా ఆ ఫాదర్స్ హౌస్ కోర్ చర్చ్ పీపుల్, విశ్వాసం కలిగిన దేవుని బిడ్డలము కలిసి బయలుదేరి గుంటూరు లేమల్ల ప్రాంతానికి బయలుదేరి వెళ్ళబోతున్నాం. దేవుని కృప మాకు తోడుండాలి. ఆ యాత్ర విశేషాలన్నీ మేము ఇందులో పొందుపరచాలనుకుంటున్నాం. మాతో పాటు కలిసి ఈ వీడియోను చూసి ఆనందించండి. దేవుడు మిమ్మల్ని దీవించుగాక. హల్లెలూయా. അന്ത്യകാലാഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ ആത്മാവിൽ നിറയ്ക്കണമേ. അന്ത്യകാലാഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ ആത്മാവിൽ നിറയ്ക്കണമേ. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം. കർമ്മേലിയിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു. ആഹാബ് വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ. കർമ്മേലിയിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു. ആഹാബ് വിറച്ച പോലെ അഗ്നിമഴയായി പെയ്യണമേ. ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ.
മലമുകളിൽ ഒരു തീജ്വാല ഞാൻ കാണുന്നു. ഇസ്രായേൽ